കിണറ്റിനുള്ളിൽ പൊന്മാന്റെ മുട്ട കിടക്കുന്നതുകൊണ്ട് അമ്മ വിളിക്കുമ്പോഴാണ് ഞാൻ ചെന്ന് നോക്കുന്നു. 2 ദിവസം നല്ല മഴയായതുകൊണ്ട് പൊത്തിലൊക്കെ വെള്ളം കയറി മുട്ടയൊക്കെ മേലെ വന്ന് നിൽക്കാൻ തുടങ്ങി. 2 ദിവസം ഇട്ടാ പിന്നെ ഒന്നും നോക്കില്ല, ബക്കറ്റും കെട്ടി 2 മുട്ട എടുത്തുണ്ട് കേട്ടോ. കിട്ടിയപ്പോൾ തന്നെ അതിൽ ജീവൻ ഉണ്ടോന്നുണ്ട് ഞാൻ ആദ്യം നോക്കിയത്. റെഡ് കളറിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ചെറുതായിട്ട് അവിടെ ജീവൻ വെച്ച് വരുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കില്ല കേട്ടോ. രാത്രി തന്നെ പോയി ബൾബും അതിനുവേണ്ട വയറും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്ന് അതെല്ലാം കണക്ട് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ രാത്രിത്തെ പരിപാടി അങ്ങനെ അവസാനം എല്ലാം കണക്ട് ചെയ്തതിനു ശേഷം വയറിലോട്ട് കുത്തിയിട്ട് ഓൺ ആക്കുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം സാധാരണ ഓൺ ആക്കുന്ന ടൈമിൽ എല്ലാം പൊട്ടിത്തെറിക്കാറുണ്ട് പതിവ്. അങ്ങനെ ബൾബൊക്കെ ഓൺ ആയിട്ടുണ്ട്. മുട്ടിന്റെ മേലെ പ്ലസ് പോലെ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം 2 വട്ടം തിരിച്ചും മറിച്ചും വെക്കണം കേട്ടോ. അത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഒരു പഴയ ടവല് അതിന് മേലെ 2 മുട്ടയും പിന്നെ ഈ ബൾബും ഒക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ടെമ്പററി ആയിട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. സോ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നത്. സോ വീഡിയോ അപ്ഡേറ്റിന് വേണ്ടി നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട.